ലൈഫ് ക്യാപ്ചറിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് പാലക്കാട് ജില്ലയിലെ മംഗളം ഡാം എന്ന് പറയുന്ന സ്ഥലത്തൊരു ഡാമാണ് വിസിറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചൊരു വ്ളോഗാണ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക, ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യുക. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ മഴയിട്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നല്ല മഴ പെയ്ത് തുടങ്ങി. അങ്ങനെ ഞങ്ങൾ മംഗളം ഡാം പറയുന്ന സ്ഥലമെത്തി. ഇതാണോ അതിൻ്റെ ഗേറ്റ്. ഇവിടെ നിന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം ഉള്ളിലോട്ട് പോകാൻ. ഒരാൾക്കെന്ന് പറയുന്നത് 20 രൂപയാണ് കേട്ടോ ടിക്കറ്റ്. അപ്പോൾ ടിക്കറ്റ് എടുത്തിട്ട് ഏകദേശം 1 കിലോമീറ്റർ നമുക്ക് ഉള്ളിലോട്ട് വരാനുണ്ട്. അപ്പോൾ ഡാമിൻ്റെ സൈഡിലായിട്ടാണ് പാർക്കിംഗ് വരുന്നത്. ഇതാണ് പാർക്കിംഗ് ഗ്രൗണ്ട്. അപ്പോൾ നമ്മൾ പാർക്ക് ചെയ്തിട്ട് പിന്നെ നടന്ന് വേണം പോകാൻ. അപ്പോൾ ഞങ്ങൾ ഡാമിലെത്തി. ഇപ്പോൾ ഡാം കാണാൻ പോകാം. എന്നാലും നല്ല കറക്റ്റ് സമയമാണ്. മഴ പെയ്ത് നല്ല വ്യൂ ആണ്. മുമ്പ് ഇതിലൂടെ എൻട്രി ഉണ്ടായിരുന്നു. ഇപ്പോൾ ഗേറ്റൊക്കെ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഇത് ഡാമിൻ്റെ സൈഡിൽ കൂടെ അങ്ങനെ വഴിയിട്ടുണ്ട് കേട്ടോ. ഈ വഴിയിലൂടെ വേണം അങ്ങോട്ട് പോകാൻ, ഡാമിലോട്ടെത്താൻ. കുറെ പൈപ്പുകളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് ഡാമിൽ കുടിവെള്ളത്തിൻ്റെ. എന്താ ഒരു മരം വളഞ്ഞു തിരിഞ്ഞിരിക്കുന്നു. ഇവിടെ ഇരിക്കാനുള്ള ചെയറുകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് ഇതാണ് ഡാമിൻ്റെ ഒരു സൈഡ്. പാർക്ക് കണ്ടപ്പോൾ ഓട് കണ്ട സ്പീഡ് കൂടി. ഇവിടെ ഉണ്ട് കുറെ മീൻപിടുത്തക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ഇതാ വട്ടത്തിലുള്ള ബോട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. ആ കാണുന്ന കേട്ടോ ഡാം. ഡാമിലെ പാർക്കാണ് കേട്ടോ അത്. കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. നല്ല അസല മഴ പെയ്ത് അതാണ് ഒരു പ്രത്യേക ഒരു ഭംഗിയാണ് കാണാൻ. നമ്മളെ ചെറുക്കന്മാരൊക്കെ അത് അവിടെ കളിക്കാൻ തുടങ്ങി.
ആദ്യ ഒരു ഹായ് പറ. ഡാമിന്റെ സൈഡിൽ തന്നെയായിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് എന്തായാലും. ഡാമിൻ്റെ വ്യൂവിന് വേണ്ടി ആൾക്കാർക്ക് ഇരിക്കാൻ വേണ്ടി ഇതുപോലെ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ ഓരോ സ്ഥലങ്ങളിൽ. അപ്പം നടന്ന് ഡാമിൻ്റെ അടുത്തെത്തി. ഇതാണ് ഡാം കേട്ടോ. മഴയാണ്. ഡാമിൻ്റെ 3 ഷട്ടർ തുറന്നിട്ടുണ്ട്. ചളി അടങ്ങിയിട്ടില്ല. അവിടെ ഒരു പാലക്കാട് ജില്ലയിലെ ആലത്തൂർ താലൂക്കിലാണോ ഈ ഡാം ഉള്ളത്. ഡാമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് ചെറുകുന്നപ്പുഴയുടെ കുറുകെയാണ് ഈ ഡാം നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ജലസേചന ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് 1966 കംപ്ലീറ്റ് ആയിട്ട് ഇത് തുറന്നു കൊടുത്തിരിക്കുന്നത്. ഇവിടെയും കുറേ ഇരിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതും കുട്ടികൾക്കുള്ളൊരു പാർക്കാണ്. വലിയ കാര്യമായിട്ടൊന്നുമില്ല. ഇതിങ്ങനെ ഡാമിന് ചുറ്റും ഇങ്ങനെ നടക്കാനുണ്ട്. റോഡ് പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഫുള്ളും വേണമെങ്കിൽ കറങ്ങാം. ആളുകളൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. വലിയ വലിയ മരങ്ങളാണ്. അപ്പോൾ ഞങ്ങളെല്ലാം കണ്ട് തിരിച്ചു പോകാം കേട്ടോ. വന്ന വഴിയല്ല തിരിച്ചു പോകുന്നത്, വേറെ വഴി കൂടെയാണ്.
അപ്പോൾ കാട്ടിനടുത്തൊരു മരം ചുറ്റിപ്പണഞ്ഞ് കിടക്കുന്നത്, അപ്പോൾ അതൊന്നും എടുക്കാമെന്ന് പറഞ്ഞ. ഇത് വള്ളിയാണ്ടോ, മരമല്ല കേട്ടോ. മൊത്തം വള്ളിയാണ്ടോ. അപ്പോൾ ഞങ്ങൾ തിരിച്ച് പാർക്കിങ്ങിലോട്ട് തന്നെ എത്തി. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.